തൻ്റെ കുടുംബമേ കൂടി വന്നിരിക്കുന്ന എല്ലാവർക്കും വേഗം വരുന്നവനായ యేసుక్రీస్తువిന്റെ నామములో స్నేహవందనത്തെ ప్రారంభం അറിയിച്ചുകൊള്ളട്ടെ. ముఖ్యంగా ఈ సమయం ఇచ్చినటువంటి దైవజనులు చంటిబాబు సార్కి, అమ్మగారికి, నాన్నగారికి, వారి యొక్క కుటుంబ సభ్యులకి, చేరి వచ్చిన మీ అందరికీ కూడా ప్రభువు నామములో నా హృదయపూర్వక వందనాలు తెలియపరుస్తూ ఉన్నాను. ഈ രാത്രി നിങ്ങളോടൊപ്പം ആയിരിക്കുന്നത് എൻ്റെ ജീവിതത്തിന് വലിയ സന്തോഷവും ഒരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. ఈ రాత్రి మీ అందరితో కలిసి ఉండడం ఇది నా జీవితంలో గొప్ప భాగ్యం, గొప్ప ధన్యతగా నేను ఆశిస్తూ ఉన్నాను. പ്രത്യേക പ്രിയ അമ്മകാരന് കർത്താവ് കൊടുത്ത വലിയ സൗഖ്യത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ముఖ్యంగా అమ్మగారికి ప్రభు ఇచ్చినటువంటి ఆ స్వస్థతను బట్టి నేను ప్రభువుని ఎంతగానో స్తుతిస్తూ ఉన్నాను. നമുക്ക് യോബിന്റെ പുസ്തകത്തിൽ 42-ാം അധ്യായം അതിന്റെ 2-ാം വാക്യത്തിൽ ഒരു വാക്യം നമുക്ക് കാണുവാൻ കഴിയുന്നു. యోబు గ్రంథం 42వ అధ్యాయం 2వ వచనములో ఇలా రాయబడి ఉన్నది, നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശങ്ങളൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. యోబు గ్రంథం 42వ అధ్యాయం 2వ వచనములో ఇలా రాయబడింది, నీవు సమస్త క్రియలను చేయగలవనియు నీ ఉద్దేశించినది ఏదియు నిష్ఫలము కానేరదనియు నేను ఇప్పుడే తెలుసుకుంటుని. യോബ് വളരെ കഷ്ടത്തിലും പ്രയാസത്തിലുമായിരിക്കും അതിന്റെ ജീവിതത്തിൽ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പ്രത്യേക പെട്ടെന്ന് തന്റെ ജീവിതത്തിൽ കഷ്ടവും പ്രയാസവും കടന്നു വരുവാനായിട്ടിടയായി. పిల్లరా ఆలకించండి, యోబు తన జీవితం చాలా హాయిగా చక్కగా సాగిపోతున్న సమయమందు, తన జీవితంలో అనుకోని సమయమందు శ్రమయు കഷ്ടമനു വിപത്തു അతని ജീവിതത്തിലോ కలిగి ఉన్నది. തന്റെ മക്കളുമായിട്ട് സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം നയിച്ചു വരുമ്പോഴാണ് പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്റെ ജീവിതത്തിലേക്ക് ഒരു കഷ്ടം കടന്നു വരുവാനായിട്ടിടയായി. యోబు తన పిల్లలతో, కుటుంబ సభ్యులతో చాలా సంతోషకరంగా మంచి జీవితాన్ని జీవిస్తూ ఉన్నప్పుడు అనుకోని సమయమందు ఒక శ్రమ, ఒక ఉపద్రవం యోబు జీవితంలో కలిగింది. యోబుന് വന്ന കഷ്ടം നമ്മുടെ ഒന്നും ജീവിതത്തിൽ ആർക്കും വന്നിട്ടില്ല. ఆలకించండి ప్రియులారా, యోబు గారికి కలిగినంత శ్రమ, యోబు గారికి కలిగినంత కష్టాలు ఇక్కడ ఉన్న మన ఎవరికి కూడా కలగలేదు. ചില നിമിഷങ്ങൾ കൊണ്ട്, ചില മണിക്കൂറുകൾ കൊണ്ട്, ചില ദിവസങ്ങൾ കൊണ്ട് തന്റെ ജീവിതം വെറും സീറോ ആയി തീരുവാനായിട്ടിടയായിത്തീർന്നു. ప్రియులారా, నిమిషాలలో యోబు యొక్క బ్రతుకు ఒక సున్నా అయిపోయింది, శూన్యమైపోయింది. തന്റെ സമ്പത്ത് മുഴുവൻ തന്നെ വിട്ടു പോകുവാനായിട്ടിടയായി. తను కలిగి ఉన్నటువంటి సంపద అంతయు కూడా నిమిషములో అతని యొద్ద నుండి కనుమరుగైపోయింది. നമുക്കറിയാം, സമ്പത്ത് പോയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അധ്വാനിച്ചാൽ നമുക്ക് വീണ്ടും സമ്പത്ത് കിട്ടുവാനായിട്ടിടയാകും. వీళ్ళరా, అదే సంపద పోతే, ధనము పోతే, ఆస్తి పోతే మళ్ళీ మనం కష్టపడి దాన్ని తిరిగి పొందుకోగలం. പക്ഷെ തന്റെ മക്കള് എല്ലാം ഒരു നിമിഷം കൊണ്ട് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുവാനായിട്ടിടയായി. అయితే తనకున్నటువంటి, తన గర్భమును పుట్టినటువంటి బిడ్డలు నిమిషాలలో తన ముందు నుండి కనుమరుగైపోయారు. ഒന്ന് ചിന്തിക്കണം, നമ്മുടെ മക്കള് ഒരാള് പോയാൽ നമുക്ക് എത്ര സങ്കടം വരും. പക്ഷേ തന്റെ ജീവിതത്തിൽ ഒരു ആള് പോലും ശേഷിക്കാതെ സകലരും ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. ఆలోచించండి, మన కుటుంబమును పుట్టిన, మన గర్భమును పుట్టిన ఒకరిని మనం కోల్పోయినా మనకి ఎంత దుఃఖం, ఎంత విచారం, ఎంత బాధ మనలో కలుగుతుంది. అయితే అతని జీవితంలో 10 మంది బిడ్డలు ఒకేసారి కోల్పోయాడు. ചില മണിക്കൂറുകൾ കൊണ്ട് ഇതെല്ലാം തന്റെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ടിടയായി. కేవలం కొన్ని గంటల్లో మొత్తం జీవితం అంతా కూడా అయోమయముగా మారిపోయింది. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ താൻ പറഞ്ഞൊരു వాక్యമാണ് നമ്മൾ వాయిക്കുവാനായിട്ടിടയായി തീർന്നത്. ఇప్పుడు మనం చదువుకున్న వాక్యం సర్వమును కోల్పోయి కొంతకాలమైన తరువాత యోబు పలికినటువంటి వాక్యాన్ని మనం చదువుకున్నాం. നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശങ്ങളൊന്നും అసాధ్യമല്ലെന്നും ഞാൻ അറിയുന്നു. నీవు సమస్త క్రియలను చేయగలవనియు నీ ఉద్దేశించినది ఏదియు నిష్ఫలము కానేరదనియు నేను ఇప్పుడే తెలుసుకొని ఉన్నాను. യോബ് പറയാണ്, തന്റെ ജീവിതത്തിൽ വന്ന കഷ്ടത്തിനും പ്രയാസത്തിനും ബുദ്ധിമുട്ടും നഷ്ടങ്ങൾക്കും ഒക്കെ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ടെന്ന്. భక్తుడైనటువంటి యోబుకి అర్థమైంది, తన జీవితంలో కలిగిన శ్రమలు, కష్టాలు, బాధలు, ప్రయాసలన్నిటి వెనకాతల దేవునికి ఒక ఉద్దేశం, ప్రణాళిక ఉన్నది అనేటువంటిది యోబు గ్రహించాడు. അവിടെ പറയണം, നിനക്ക് സകലതും കഴിയുമെന്ന് ഞാൻ അറിയുന്നു. యోబు అంటున్నాడు, నీవు సమస్త క్రియలను చేయగలవని నేను తెలుసుకొని ఉన్నాను. യോബിനറിയാം, തന്നെ താൻ സേവിക്കുന്ന ദൈവം അത് സർവശക്തനായ ദൈവമാണ്. యోబుకి తెలుసు, తాను ఆరాధించుచున్న దేవుడు సర్వశక్తి కలిగిన
దేవుడు మాత్రమే. ആ ദൈവത്തിന് അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയുന്ന ദൈവമാണ്. తాను సేవించుచున్న దేవుడు అసాధ్యములను సాధ్యము చేయగలిగిన దేవుడు మాత్రమే. മനുഷ്യരാൽ అసాധ്യമായത് ఏదాണെങ്കിലും ദൈവത്തിന് സാധ്യമാണെന്ന് യോബ് പറയുകയാണ്. యోబు అంటూ ఉన్నాడు, మనుషులకి అసాధ్యమైనది కానీ నా దేవునికి సమస్తము సాధ్యమే అని పిలిచి చెబుతున్నాడు. ജീവിതത്തിന്റെ രോഗത്തിൽ തന്റെ ശരീരം മുഴുവൻ വ്രണങ്ങൾ നിറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ താൻ പറയാണ്, എന്റെ ദൈവത്തിന് സകലതും കഴിയും, അവനെല്ലാത്തിനും ഒരു ఉద్దేశముందని പറയുകയാണ്. తన శరీరములో కలిగిన గాయాలు, అనారోగ్యాలు, తాను అనుభవించిన కష్టకాలము మధ్యలో యోబు అంటున్నాడు, ఆయన సమస్త కార్యములను చేయగల దేవుడు అని. ഇതിന്റെ തുടർന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും, യോബിന് നഷ്ടപ്പെട്ടതിനെ എല്ലാം ఇరట్టియాയിട്ട് దైవం తనకి കൊടുക്കാനായിട്ട് ఇടയായി. తర్వాత భాగాల్లో మనకు తెలుసు, యోబు ఈ దేనినైతే కోల్పోయాడు కొంతకాలము గతించిన తర్వాత మరలా తిరిగి అన్నిటినీ యోబు పొందుకున్నాడు. స్తోత్రం కలుగును గాక. കഴിഞ്ഞ കാലങ്ങളെക്കാൾ ഒരു സമൃദ്ധമായ അതിന്റെ ഇരട്ടി അനുഭവത്തിലേക്ക് യോബിനെ ദൈవం നടത്തുവാനായിട്ട് ഇടയായി. పిల్లరా, గతించిన నష్టాలకు ముందున్న తన జీవితమును కంటే కోల్పోయిన తరువాత రెట్టింపుగా అనేక తంతులుగా దేవుడు యోబుకి అనుగ్రహించాడు. വീണ്ടും യോബിന് 10 മക്കൾ ഉണ്ടാകുവാനായിട്ട് ഇടയായി നമുക്ക് വായിക്കാനായിട്ട് കഴിയും. బైబిల్లో చదువుతున్నాం, తర్వాత యోబు గారికి 10 మంది సంతానమును ప్రభు ఇచ్చాడు. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഏത് നഷ്ടങ്ങൾ കണ്ടെന്ന് വന്നാലും നമ്മൾ ഒരിക്കലും ദുഃഖിതരായി തീരുവാനായിട്ട് ഇടയാകരുത്. కనుక ప్రియులారా, ఈ రాత్రి నేను చెప్తూ ఉన్నాను, మన జీవితములో ఏ నష్టము కలిగినా, కష్టము కలిగినా మనం కృంగిపోకూడదు, బాధపడకూడదు. നമ്മുടെ ജീവിതത്തിൽ പ്രിയ അമ്മകാരന്റെ ജീവിതത്തിൽ രോഗം വരുവാനായിട്ട് ഇടത്തരുന്നു. പക്ഷേ അതിന്ന് ഇതുപോലൊരു കൂട്ടിക വെക്കുവാനായിട്ട് നിമിത്തമായി ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുവാൻ കൊടുത്ത സൗഖ്യത്തെ ഈ ദേശത്തോട് വിളിച്ചു പറയുവാൻ ഒരു മുഖാന്തരമാക്കി ദൈവം മാറ്റുവാനായിട്ട് ഇടയായി. అమ్మగారికి అనారోగ్యం కలిగింది. ఆ అనారోగ్యం యొక్క కారణం వల్ల మనం చూడగలుగుతున్నాం, ఈ రోజు ఇలాగ ఈ కూడిక ఏర్పాటు చేసి ఈ ప్రాంతానికి ప్రభు యొక్క కార్యాన్ని, సువార్తను, దేవుని యొక్క కార్యాలను వర్ణించడానికి ఆ అనారోగ్యం, ఆ బలహీనత ఒక కారణమైంది. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിന് സകലതും കഴിയും. ഒരു മനുഷ്യന്റെ രോഗത്തെ മാറ്റുവാൻ, തന്റെ ജീവിതത്തിന്റെ കഷ്ടത്തെ മാറ്റുവാൻ, ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധികളെ മാറ്റുവാൻ കഴിയുന്ന కర్తావాన നമ്മുടെ విളിക്കുന്ന కర్తావాయ యేసు క్రీస్తు എന്ന് പറയുന്നത്. అందుకే ఈ రాత్రి మీ అందరికీ చెబుతూ ఉన్నాను, మనిషి జీవితంలో కలిగే కష్టం, శ్రమ, బాధ, ఏ పరిస్థితినైనా సరే మార్చగలిగిన దేవుడు, తొలగించగలిగిన దేవుడు, ఆయనను పిలిస్తే చాలు ఆయన పరిష్కారమును అనుగ్రహించే దేవుడు. చేతులెత్తి స్తోత్రం చెల్లిద్దాం. హల్లెలూయా. ഒരിക്കൽ എന്റെ പിതാവ് ഇതുപോലൊരു പ്രതിസന്ധികളിലൂടെ കടന്നു പോകുവാനായിട്ട് ഇടയായി തീർന്നു. మా నాన్నగారు కూడా ఇలాగే చాలా ఇబ్బందికరమైన పరిస్థితులు గుండా నా తండ్రి వెళ్ళాడు. തനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി തന്റെ ജീവിതം ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുന്ന അവസാന നിമിഷങ്ങളിൽ കടന്നു വരുവാനായിട്ട് మా ഇടയായി. నాన్నగారికి అనుకోకుండా ఒక యాక్సిడెంట్ జరిగింది. ఆ యాక్సిడెంట్ అతని యొక్క జీవితం యొక్క చివరి నిమిషముగా మారిపోయింది. താൻ കോമാലേക്ക് കടന്നു പോകാനായിട്ട് ഇടയായി. అతను కోమాలోకి వెళ్ళిపోయాడు, స్పృహ లేకుండా పడి ఉన్నాడు హాస్పిటల్లో. അങ്ങനെ ഐസിയുവിൽ കിടക്കുമ്പോൾ ഡോക്ടർ തന്നെ ഉപേക്ഷിച്ച് തന്നെ ഇനിയും താൻ ജീവിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് താൻ ഇറങ്ങി പോകുവാനായിട്ട് ഇടയായി. డాక్టర్ గారు అన్నారు, ఇంకా అతను బ్రతకడు, కొన్ని నిమిషాల్లో చనిపోతాడు అని ఆ యొక్క హాస్పిటల్లోంచి, ఆ రూములోంచి డాక్టర్ గారు బయటకు వచ్చేసారు. ആ കാലം വരെയും എന്റെ പിതാവ് ദൈവത്തെ അറിയാതെ നല്ലൊരു മദ്യപാനിയായിട്ട് ലോകത്തിന്റെ സകലവിധമായ മോഹങ്ങളിലും അദ്ദേഹം ജീവിപ്പാനായിട്ട് ഇടയായി. ఆ యాక్సిడెంట్ కి ముందు వరకు కూడా మా నాన్నగారు ప్రభువుని ఎరగని మనుష్యుడిగా, త్రాగుబోతుగా, లోక ప్రకారముగా జీవిస్తూ ఉన్నారు. അപ്പോൾ എന്റെ പെద్దനാന ചെന്നിട്ട് ആ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ഒരു നിമിഷം എന്റെ അനിയന് വേണ്ടി പ്രാർത്ഥിപ്പാനായിട്ട് തരണമെന്ന്. అలాగ కోమాలో ఉన్న మా నాన్నగారిని చూస్తూ మా పెద్దనాన్నగారు డాక్టర్ గారిని అడిగారు, ఏమీ లేదండి, మా తమ్ముడికి ఒక చిన్న ప్రార్థన చేయడానికి మీరు నాకు ఒక అవకాశం ఇవ్వండి అని డాక్టర్ గారిని అడిగారు. അങ്ങനെ എന്റെ പെద్దനാന ആ ഹോസ്പിറ്റൽ ഐസിയുലേക്ക് കയറി ചെന്നിട്ട് ഇപ്രകാരം അദ്ദേഹം പ്രാർത്ഥിപ്പാനായിട്ട് ഇടയായി. మా పెద్దనాన్నగారు ఐసీలోకి వెళ్ళి ఈ రకముగా, ఈ విధముగా ప్రార్థన చేశారు. അദ്ദേഹം ഇപ്രകാരം പ്രാർത്ഥിച്ചു, പ്രിയ പിതാവേ, ഈ എന്റെ അനിയൻ ഇത്രകാലം ലോകത്തിന് വേണ്ടി ജീവിപ്പാനായിട്ട് ഇടയായി തീർന്നു. మా పెద్దనాన్నగారు ఇలా ప్రార్థన చేశారు, ప్రభువా, ఇంతవరకు నా తమ్ముడు లోకము కొరకు లోకములో జీవించి ఉన్నాడు. പക്ഷെ ഇന്ന് മുതൽ കർത്താവ് ഒരു അവസരം കൊടുത്താൽ ഇനി അവൻ നിനക്ക് വേണ്ടി ജീവിപ്പാൻ തയ്യാറാണ്. అప్పుడు ఆయన అడిగాడు, ప్రభువా, ఈ సమయం మా నాన్నకి, మా తమ్ముడికి ఒక అవకాశం ఇస్తే మిగిలిన జీవితం నీ కొరకు బ్రతుకుతాడు ప్రభువా
అని ప్రార్థన చేశాడు. ആ സമയം വരെ കോമയിൽ കിടന്നതായ എന്റെ പിതാവിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും തനിക്ക് ബോധം കടന്നു വരുവാനായിട്ട് ഇടയായി. అలా ప్రార్థించిన తరువాత కోమాలో ఉన్నటువంటి మా నాన్నగారు కొంచెముగా కదలడం మొదలెట్టారు. స్తోత్రం కలుగును గాక. അങ്ങനെ താൻ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴത്തേക്ക് പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് താൻ തിരികെ വരുവാനായിട്ട് ഇടയായി. రెండో రోజు అయినప్పటికీ మా నాన్నగారు మంచి ఆరోగ్యవంతుడిగా మార్చబడ్డారు. അങ്ങനെ 10-20 വർഷങ്ങളോളം ഞാൻ എന്റെ മക്കളെയൊക്കെ കണ്ടിട്ട് താൻ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുവാനായിട്ട് వీళ్ళారా, ఆ తర్వాత స్వస్థత కలిగింది. సుమారు 25 సంవత్సరాల పైగానే మా నాన్నగారు జీవించారు. నన్ను, నా పిల్లలను, నా సహోదరులు, పిల్లలందరినీ కూడా మా నాన్న చూచి ఉన్నాడు. പിന്നെ അദ്ദേഹം ഒരിക്കലും പാപ ജീവിതത്തിലേക്ക് പോകാതെ കർത്താവിന് വേണ്ടി ജീവിപ്പാനായിട്ട് ഇടയായി തീർന്നു. దేవుడు స్వస్థపరిచిన తరువాత మళ్ళా తిరిగి పాత జీవితానికి, పాప జీవితంలోకి ఆయన వెళ్ళలేదు. ഞാൻ ഈ പകൽക്കാലം രാത്രികാലം നിങ്ങളോട് പറയട്ടെ, കർത്താവായ യേശുവിന് കഴിയാത്തതായിട്ട് ഈ ലോകത്തിൽ ഒന്നുമില്ല. ఈ రాత్రి నేను పిలిచి మీకు చెబుతూ ఉన్నాను, ప్రభు అయిన యేసు క్రీస్తుకి అసాధ్యమైనటువంటిది ఏదియూ లేదు. హల్లెలూయా. നമുക്ക് രോഗത്തിന് വേണ്ടി ചികിത്സിപ്പാൻ ഡോക്ടറൊക്കെ അടുത്ത് ചെല്ലുവാൻ കഴിയും. പക്ഷെ അതിനൊക്കെ ഡോക്ടർക്ക് ഒരു പരിധിയുണ്ട്. പരിധി దాటిക്കഴിഞ്ഞാൽ ഒരിക്കലും ആ ഡോക്ടർ നമ്മളെ ചികിത്സിപ്പാനായിട്ട് ഇടയാകത്തില്ല. వీళ్ళారా, అనారోగ్యం కలిగితే వైద్యుడి దగ్గరికి మనం వెళదాం. ఆ వైద్యుడైనా సరే కొంత సమయం, ఒక పరిమితి వరకు మాత్రమే అతను ట్రీట్మెంట్ చేయగలరు. ఆ పరిమితి దాటి వాళ్ళు వైద్యం చేయలేరు. ഞാൻ ഈ രാത്രികാലം പറയട്ടെ, പ്രിയ അമ്മകാരനോടുള്ള സാക്ഷ്യത്തോടെ ഞാൻ പറയട്ടെ, വൈദ്യത്തിന് ചെയ്യുവാൻ കഴിയാത്തത്, ഡോക്ടറിന് ചെയ്യുവാൻ കഴിയാത്തത്, മെഡിസിന് ചെയ്യുവാൻ കഴിയുന്ന ഒരേ ഒരുവൻ కర్తావాయ యేసుక్రీస్తువాണ്. ఈ రాత్రి చాలా సంతోషముగా, ఆనందముగా నేను చెప్పగలను. అమ్మగారికి చేసింది, మా నాన్నగారికి చేసింది, వైద్యము చేయలేనిది, మందులు చేయలేనిది ప్రభు అయిన యేసు క్రీస్తు మాత్రమే బలమైన కార్యమని చేశాడు. చేయగలిగిన దేవుడు మాత్రమే. രോഗത്തിന്റെ മേൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധികളുടെ മധ്യത്തിലും നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടുമടങ്ങുവാൻ തയ്യാറാകുമ്പോൾ ആ പ്രതിസന്ധികൾക്ക് പരിഹാരമായി കർത്താവായ യേശു നമ്മുടെ മുമ്പിൽ ഇറങ്ങി വന്ന് നമ്മളെ അനുഗ്രഹിപ്പാനായിട്ട് ഇടയായി. వీళ్ళారా, అనారోగ్యానికి మాత్రమే కాదు బాగు చేసే దేవుడు యేసు ప్రభువారు. అన్నిటిలో నీ జీవితములు ఏ ఇబ్బంది కలిగినా, ఏ ప్రయాసలు కలిగినా, ఏ కష్టము కలిగినా సరే, ఇబ్బందుల మధ్యలో మార్చి బాగు చేయగలిగిన ఏక దైవం ప్రభు అయిన యేసు మాత్రమే. ഇവിടെ യോബിനോട് കൂടി ചേർന്ന് ഞാൻ പറയട്ടെ, എന്റെ ദൈവത്തിന് സകലതും കഴിയും. അവനെല്ലാത്തിനും ഒരു ഉദ്ദേശമുണ്ട്. അതൊന്നും అసాధ్యమాగేయిല്ല. యోబుతో కలిసి నేను కూడా చెబుతూ ఉన్నాను, నా దేవుడికి సమస్త క్రియలను చేయగలిగిన వాడు. ఆయన ఉద్దేశంలో ఏది కూడా నిష్ఫలము కానేరవు. స్తోత్రం కలుగును గాక. രാത്രികാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഏത് പ്രയാസത്തിലോ ബുദ്ധിമുട്ടിലോ രോഗത്തിലോ ആയിരിക്കുന്നെങ്കിൽ നിങ്ങളെ ചെയ്യുവാൻ, നിങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, നിങ്ങളുടെ ജീവിതത്തെ സഹായിപ്പാൻ കഴിയുന്നവൻ കർത്താവായ യേശു മാത്രമാണെന്നുള്ള കാര്യം ഈ രാത്രികാലം ఈ മറന്നു. రాత్రి మీకు అందరికీ జ్ఞాపకం చేస్తూ ఉన్నాను, మీ అందరికీ చెబుతూ ఉన్నా, మన జీవితంలో ఏ ఇబ్బందులు కలిగినా, ఏ పరిస్థితులు కలిగినా, ఏ స్థితిగతులు కలిగినా సరే, బాగు చేయగలిగిన దేవుడు, సరి చేయగలిగిన దేవుడు, సమస్తమును కూడా మంచిగా మార్చగలిగినటువంటి దేవుడు ప్రభు అయిన యేసు మాత్రమే. അതുകൊണ്ട് ഈ കർത്താവായ യേശു നമ്മളെ അനുഗ്രഹിപ്പാനായിട്ട് ഈ രാത്രികാലം നമ്മുടെ മധ്യത്തിൽ കടന്നു വന്നിട്ടുണ്ട്. కనుక ఆ ప్రభుని యేసుక్రీస్తు ఈ రాత్రి మన మధ్యలోకి వచ్చాడు. ఎందుకో తెలుసా? మనందరినీ కూడా ఆశీర్వదించడానికి వచ్చాడు. స్తోత్రం కలుగును గాక. ജീവിതത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന സാക്ഷ്യങ്ങൾ അത് അനേകമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. కనుక మన ముందున్న సాక్ష్యాలు అనేకముగా మన ముందు నిలిచి ఉండడు. വീണ്ടും അമ്മകാരൻ ആയുസ്സോടെ ആരോഗ്യത്തോടെ തലമുറയുടെ നന്മകൾ കാണുവാൻ വീണ്ടും കർത്താവ് ആയുസ്സും ആരോഗ്യവും ബലവും ശക്തിയും പകർന്ന് കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. నేను అమ్మగారిని బట్టి సంతోషిస్తున్నాను. ఇంకనో దేవుడు అమ్మగారికి ఆయుష్ను, ఆరోగ్యాన్ని, బలాన్ని, శక్తిని ఆ ప్రభు అనుగ్రహించునుగాక. మునుపటి కంటే అధికమైన పనిలోని దేవుడు బలముగా ఉపయోగించుకొనును గాక అని ఆశీర్వదిస్తూ ఉన్నాను. പറഞ്ഞതുപോലെ ഇനി അനേക ആത്മാക്കളെ നേടുവാൻ, അനേക കർത്താവിനോട് ഇനി അനേകം ചെയ്യുവാൻ ഈ ഒരു സാക്ഷ്യം തന്റെ ജീവിതത്തിൽ അതിന് ഉപകരിക്കാനായിട്ട് ഇടയായി തീരും. అనేక మందిని ప్రభు వైపు త్రిప్పడానికి, అనేక మందిని ప్రభు చెంతకు నడిపించడానికి ఆమె జీవితంలో కలిగిన ఈ సాక్ష్యం అనేకుల యొక్క మార్పుకి దేవుడు ఉపయోగించుకొనుగాక. ചെറുവേദനത്തോടെ ദൈവം നിങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. దేవుడు మీ అందరినీ ఆశీర్వదించునుగాక. നിവാസനുള്ള നന്ദി അറിയിക്കുന്നു. సమయం ఇచ్చిన దైవ సేవకులకి ప్రత్యేకమైన వందనాలు తెలియపరుస్తూ ఉన్నాను.